ഓക്കെ അപ്പോൾ നമ്മൾ ലേസിംഗ് സെക്ഷനിലോട്ട് ലേസിംഗിന്റെ എങ്ങനെ ചെയ്യുന്നതാണ് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു എസ് ജി ഡി അസ്യൂം ചെയ്യുക ഏരിയ കണ്ടുപിടിക്കുക സൂട്ടബിൾ സെക്ഷൻ സെലക്ട് ചെയ്യുക സ്ലെൻഡർനെസ് റേഷ്യോ കണ്ടുപിടിക്കുക സ്ലെൻഡർനെസ് റേഷ്യോ കണ്ടുപിടിക്കുന്നവർ അത് സെയിം ആണ് അത് കഴിഞ്ഞ് നമ്മൾ എഫക്റ്റീവ് സ്ലെൻഡർനെസ് റേഷ്യോ കണ്ടുപിടിക്കണം അതെന്ന് പറയുന്നത് നമ്മുടെ കിട്ടിയ സ്ലെൻഡർനെസ് റേഷ്യോ ഇൻറ്റു 1.04 ചെയ്യണം ഇതെന്ന് പറയുന്നത് നമ്മുടെ ക്ലോസ് 7.6.1.5 ഉണ്ട് ആക്ച്വലി 7.6 താഴോട്ട് ഫുള്ള് ലേസിന്റെ എന്താണ് കോഡൽ പ്രൊവിഷൻസ് ആണ് പക്ഷേ അത് ഭയങ്കര ഒരു പാരഗ്രാഫ് കണക്ക് എഴുതി വെച്ചേക്കുന്നുണ്ട് അത് വായിച്ചു കണ്ടുപിടിക്കുന്നതിനെക്കാട്ടും പ്രൊസീജിയർ പഠിക്കുന്നതാണ് അപ്പൊ അത് ഫുൾ ഫിക്സഡ് ആയിട്ടാണ് നടക്കുന്നത് അപ്പൊ 7.6.1.6 നമ്മൾ ഇൻറ്റു 1.05 ചെയ്യണം അപ്പൊ അതേ നമ്മളിവിടെ ഒരു സ്ലെൻഡർനെസ് റേഷ്യോ ഓൾറെഡി കണ്ടുപിടിച്ചു അതേ ഇൻറ്റു എഫക്റ്റീവ് ചെയ്യാൻ ഇൻറ്റു 1.05 നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം നമ്മുടെ ക്വസ്റ്റ്യനിൽ അപ്പൊ നമുക്ക് എഫക്റ്റീവ് സ്ലെൻഡർനെസ് റേഷ്യോ കിട്ടി സെക്ഷൻ സി ബക്ലിംഗ് ക്ലാസ് സി ആണ് കാരണം ഇത് ബിൽഡപ്പ് സെക്ഷൻ ആണ് എഫ് സി ഡി കണ്ടുപിടിക്കുന്നു ഒരു ലോഡ് കാര്യം കപ്പാസിറ്റി കണ്ടുപിടിക്കുന്നു ഗ്രേറ്റർ ദാൻ 1000 ആണോ നോക്കി ഓക്കെ നമ്മൾ നേരത്തെ ചെയ്തില്ലേ അതുപോലെ തന്നെ ഇവിടെ ഞാൻ ലേസ്റ്റ് ചെയ്യാൻ പോകുന്നതുകൊണ്ടാണ് ഇൻറ്റു 1.05 കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നത് എൻ്റെ കെ എൽ ബൈ ആറിൻ്റെ കൂടെ കോളം സെക്ഷൻ ആണ് ഐക്കോളം ആയിരുന്നെങ്കിൽ ഞാൻ ആ 1.05 മൾട്ടിപ്ലൈ ചെയ്യേണ്ട ബാറ്റൻ്റ് ആണെങ്കിൽ 1.1 കൊണ്ട് വേണം മൾട്ടിപ്ലൈ അത് അങ്ങോട്ട് ബാറ്റൻ ഡിസൈൻ നോക്കുമ്പോൾ പറയാം ഓക്കെ ഇനി നമ്മൾ ഇത് തമ്മിൽ ഒരു സ്പേസിങ് കണ്ടുപിടിക്കണം അതാണ് നമ്മുടെ അടുത്ത് ഇത് അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഐ എക്സ് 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 ഈക്വൽ ടു ഐ വൈ വൈ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ സ്പേസിങ് കണ്ടുപിടിക്കുന്നത് കാരണം ഇത് ഈക്വൽ ചാനൽ സെക്ഷൻ ആയതുകൊണ്ട് എപ്പോഴും നമ്മൾ അങ്ങനെ സ്പേസിങ് കണ്ടുപിടിക്കുന്നത് ചാനൽ സെക്ഷൻ അപ്പം ഐ എക്സ് എക്സ് എന്ന് പറയുമ്പോൾ നോക്കിക്കേ ഈ രണ്ട് ചാനൽ സെക്ഷനെ കോയിൻസൈഡ് ചെയ്യുക അപ്പൊ ഐ എക്സ് എക്സ് എന്ന് പറഞ്ഞാൽ എന്താ 2 × ഈ ഒരു ചാനലിന്റെ ഐ എക്സ് എക്സ് വേറെ പ്ലേറ്റും സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് മാത്രമേ ഉള്ളൂ ഐ വൈ വൈ എന്ന് പറഞ്ഞാൽ എന്താ ഇത് അപ്പൊ ഇവിടെ ചാനൽ സെക്ഷന്റെ ഐ വൈ വൈ എവിടെയാണ് അപ്പൊ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും 2 × ഐ വൈ വൈ ഓഫ് ദിസ് പ്ലസ് 2 × കാരണം രണ്ട് ചാനൽ 2 × എ എച്ച് സ്ക്വയർ എ എന്ന് പറയുന്ന ഒരു ചാനലിന്റെ ഏരിയ ഇൻറ്റു എച്ച് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇത് തൊട്ട് ഇത് വരെയുള്ള ഡിസ്റ്റൻസ് ഈ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ എസ് ബൈ 2 പ്ലസ് ഈ ചാനൽ ഇങ്ങറ്റം തൊട്ട് ഇതുവരെ ഉള്ളത് ഇതിനെയാണ് സി എ വൈ വൈ അല്ലെങ്കിൽ സി എക്സ് എക്സ് എന്നും പറഞ്ഞിട്ട് സ്റ്റീൽ ടേബിളിൽ കൊടുത്തിട്ടുണ്ട് അതാണ് സി ജി സെന്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്നത് സെന്റർ ഓഫ് ഡയറക്ഷൻ ഓഫ് 23.6 എന്ന് പറഞ്ഞാൽ അത് ആഡ് ചെയ്യുന്നു ഐ വൈ വൈയും കിട്ടി ഇത് അതേ ആ സാധനമാണ് ഇവിടെ ചെയ്തേക്കുന്നത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിരുന്നാൽ മതി ഈ വാല്യൂ ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും ഇക്വേറ്റ് ചെയ്യാം ഈ ഐ വൈ വൈ ഇക്വേഷനിൽ ഒരു എസ് ഉണ്ട് എസ് നമുക്കറിയില്ല അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇക്വേറ്റ് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ആ എസ് ആണ് ആ എസ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്പേസിംഗ് ബിറ്റ്വീൻ ദ ചാനല് കിട്ടി ഇനി നമ്മൾ അടുത്ത് വേണ്ടത് ലേസിംഗിന്റെ ഡിസൈൻ ആണ് പേജ് നമ്പർ 50 പോയ ആ ഒരു സൈഡിൽ കിടക്കുന്ന അതിന്റെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന ഫുൾ പ്രൊവിഷൻസും ഈ ലേസിംഗ് ഉള്ളതാ അപ്പൊ ഓരോന്ന് ഞാൻ പറയാം നമ്മൾ തീറ്റ എപ്പോഴും ഒരു 45 ഡിഗ്രി നിൽക്കാൻ നമ്മുടെ കാൽക്കുലേഷൻ എളുപ്പത്തിന് വേണ്ടി നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു തീറ്റ എന്ന് പറയുന്നത് പിന്നെ അടുത്തത് ഗോജ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ സെക്ഷൻ ഇതും ചാനൽ സെക്ഷന്റെ എത്ര അകത്തോട്ട് നമ്മുടെ ഇത് അകത്തോട്ട് വെച്ചല്ലേ ബോൾട്ട് ചെയ്യാൻ പറ്റൂ അറ്റത്തോണ്ട് ബോൾട്ട് ചെയ്യാൻ പറ്റില്ല കുറച്ച് ഡിസ്റ്റൻസ് ആദ്യം ആയിട്ട് ബോൾട്ട് ചെയ്യണം ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് സ്റ്റീൽ ടേബിളിൽ നിന്ന് കിട്ടും അത് 60 mm ആണ് അപ്പൊ ദേ നമ്മളിവിടെ ഐ എസ് എൻസ് 300 ആണ് എടുത്തത് നമ്മൾ അങ്ങോട്ട് അകത്ത് പോയിട്ട് ഇവിടെ നമ്മുടെ ഗോജ് ഡിസ്റ്റൻസ് 300 എന്ന് പറഞ്ഞാൽ നമ്മുടെ കറസ്പോണ്ട് റോഡ് സെക്ഷൻ ഏറ്റവും ലാസ്റ്റ് ഡിസ്റ്റൻസ് ഫ്രം പ്ലാൻസ് റിവേഴ്സ് നമ്മുടെ സംഭവമുണ്ട് ഏറ്റവും ലാസ്റ്റ് കോൾ അവിടെ നിന്നാ നമുക്ക് നമ്മുടെ ആക്ച്വലി 50 ആണ് നമ്മുടെ എടുത്തേക്കുന്നതനുസരിച്ച് ബട്ട് കുറച്ച് കൂട്ടിയെടുക്കാൻ കുഴപ്പമൊന്നുമില്ല അതായത് ആക്ച്വലി എല്ലാത്തിനും ഒരു 50 ഒക്കെ യൂസ് ചെയ്തിരുന്നത് അത് മിക്കവാറും എല്ലാത്തിനും അത്രയൊക്കെ തന്നെ വരാറ് ജസ്റ്റ് ചെക്ക് ചെയ്തിരുന്നാൽ മതി അതിലേതാണോ അത് എടുക്കുക ആ ഗോജ് ഡിസ്റ്റൻസ് എടുക്കുക അപ്പൊ ഈ ടോട്ടൽ ലെങ്ത് അൺസപ്പോർട്ട് ഈ ലേസിംഗിന്റെ ഹൊറിസോണ്ടൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സ്പേസിങ് എസ് പ്ലസ് ഈ ഗോജ് ഡിസ്റ്റൻസ് രണ്ട് തരം കൂടെ ആഡ് ചെയ്യുക അപ്പൊ ഈ താഴത്തെ ഡിസ്റ്റൻസ് കിട്ടും അപ്പൊ നമുക്ക് ഈ ഡിസ്റ്റൻസ് അറിയാം ഈ ആംഗിള് 45 ഡിഗ്രി ആണെന്ന് പറയാം അപ്പൊ നമുക്ക് വേണ്ടേ ഈ ടോട്ടൽ ലെങ്ത് ഓഫ് ദ ബാറ്റൺ ട്രിഗണോമെട്രി വെച്ച് കിട്ടും ഈ ഒരു വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് നമുക്ക് ട്രിഗണോമെട്രി വെച്ച് കിട്ടും അപ്പൊ ലെങ്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടി പിന്നെ ഈ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ് A1 ഇതോട്ട് ഇതുവരെ അതേ ഇൻറ്റു 2 ചെയ്യുമ്പോൾ ടോട്ടൽ വെർട്ടിക്കൽ ഡിസ്റ്റൻസും കിട്ടും ആ അതിനുശേഷം നമ്മൾ ഇവിടെ ലെങ്ത് കണ്ടുപിടിച്ചില്ലായോ ഇവിടെ 45 ഡിഗ്രി ആണ് ഇത് സൈൻ 45 ഇൻറ്റു ഈ ഡിസ്റ്റൻസ് ആണ് നമ്മൾ ഇവിടെ ചെയ്തേക്കുന്നത്
അപ്പോൾ നമുക്ക് ഈ ലെങ്ത് കിട്ടും. ലെങ്ത് ബിറ്റ്വീൻ ദ ലേസിംഗ് എന്ന് പറയുന്നത് 5.5. സ്ലെൻഡർനെസ് റേഷ്യോ ആണ് കെ എൽ ബൈ ആർ. ലെങ്ത് 570/R. ആർ വൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ സെക്ഷൻ്റെ ആർ ഏതാണോ അത് ഇടുക. ഗ്രേറ്റർ ദാൻ 50 ആണോ നോക്കുക. ഹെൻസ് ഓക്കെ സെൻട്രസ് റേഷ്യോ ആണ് കണ്ടുപിടിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾക്ക് ഡിസൈൻ ഓഫ് ലേസിംഗ് ഉണ്ട്. ഫോഴ്സ് ടു ബി കൺസിഡർ എന്ന് പറയുമ്പോൾ അതെന്ന് പറയുന്നത് ടോഡൽ പ്രൊവിഷൻ ഉണ്ടാക്കുന്നതുകൊണ്ട് 7.6.6.1 ഡിസൈൻ ഓഫ് ലേസിംഗ് ഉണ്ട്. നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾ തന്നേക്കുന്ന ലോഡിന് ഒരു 2.5% നമ്മൾ ലേസിംഗ് എടുക്കുന്നുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. 2.5/100 × 1000 25 kilo newton. അപ്പോൾ നമ്മൾ നമ്പർ ഓഫ് ലേസിംഗ് 2 ആണ്. ഒരു ഒരു ഇതിൽ നിന്ന് നമ്പർ ഓഫ് ലേസിംഗ് 2 ആണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഇതൊക്കെ നമ്മൾ അങ്ങനെ എഴുതുന്ന കാര്യമല്ല. 2.5 ദ ലോഡ് കണ്ടുപിടിക്കാം, 2 ലേസിംഗ് ഉണ്ടെന്ന് കഴുകുക. ഒരു ലേസിംഗിൽ അപ്പോൾ 25/2 ആണ് വരുന്നത്. അപ്പോൾ ഒരു ലേസിംഗ് ലോഡ് എന്ന് പറഞ്ഞാൽ 12.5 kilo newton. ഇനി ഫോഴ്സ് ആക്ടിങ് ഓൺ ദ ലേസിംഗ് എന്ന് പറയുന്നത് ഇതേ ബൈ സൈൻ 45. അത് നമ്മളിങ്ങനെ കണ്ടുപിടിക്കുന്നത് ഫോഴ്സ് ഈക്വൽ ടു നമുക്ക് കിട്ടിയേക്കുന്ന ആ ഷിയർ ഫോഴ്സ് ഡിടി ബൈ സൈൻ 45. അപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ആ ലോഡ് കിട്ടും. ഇനി ഇതാണ് നമ്മുടെ നമ്പർ ഓഫ് ഇതും നമ്മൾ കണ്ടുപിടിക്കേണ്ട. ലെങ്ത് ഓഫ് ലേസിംഗ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ രീതി തന്നെ 285/sin45 കിട്ടും. ടോട്ടൽ ലെങ്ത് കിട്ടി 403.05. പിന്നെ ഇവിടെ ഈ ഒരു ചെക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഇവിടെ ചെയ്തേക്കുന്ന ചെക്ക് എന്ന് പറയുന്നത് വെറുതെ ചെയ്യണമെന്നില്ല. പിന്നെ തിക്നെസ് എന്ന് പറയുന്നത് നമ്മുടെ ലെങ്ത് ബൈ 40 ആണ്. അതുകൊണ്ട് 7.6.3 അവിടെ ക്ലോസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. വിഡ്ത് എന്ന് പറയുന്നത് 3 ടൈം. നമ്മൾ ഡയമീറ്റർ ഓഫ് ബോൾട്ട് എത്രയാ? ഒരു 28 എടുക്കുകയാണെങ്കിൽ അതിന്റെ 3 ടൈംസ് ഇവിടെ ഇപ്പൊ 6 എടുത്തേക്കുന്നത്. അതിന്റെ 3 ടൈംസ് ആയിരിക്കും അതിന്റെ മിനിമം വിഡ്ത് എന്ന് പറഞ്ഞാൽ. മിനിമം മാക്സിമം വിഡ്ത് കുറച്ചുകൂടെ നമുക്ക് കൂട്ടി കൊടുക്കും. അപ്പൊ നമ്മൾ ആ മിനിമം വിഡ്ത് എന്ന് വെച്ചിട്ട് കൂട്ടി കൊടുക്കും. അതാണ് നമ്മുടെ വിഡ്ത് എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് എനിക്ക് അതായത് കുറച്ച് ലെങ്തി ആണെന്ന് ലേസിംഗ് വരുമ്പോൾ മാക്സിലെ കുറച്ച് ചെയ്യാനുണ്ട്. പിന്നെ ലോഡ് കാരിയിങ് കപ്പാസിറ്റി ഓഫ് ലേസിംഗ് ആസ് എ കംപ്രഷൻ മെമ്പർ. അപ്പൊ നമുക്ക് ലെങ്ത് ഓഫ് ലേസിംഗ് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി ലേസിംഗിന്റെ ലോഡ് കാരിയിങ് കപ്പാസിറ്റി നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പം ഐ കണ്ടുപിടിക്കണം. DD³/12. ഡി എന്ന് പറഞ്ഞാൽ ബ്രെഡ്ത്ത്, ഡി എന്ന് പറഞ്ഞാൽ ഡെപ്ത് കണ്ടുപിടിക്കുന്നു. ആർ എന്ന് പറയുന്നത് √i/a ഏരിയ ഡിവൈഡ് ചെയ്യുന്നു. ആർ കിട്ടി. അപ്പൊ സ്ലെൻഡർനെസ് റേഷ്യോ KL/R. ലെങ്ത് ദാൻഡ് എഫക്റ്റീവ് ലെങ്ത് ബൈ ആർ. അത് ലെസ് ദാൻ 145 ആണ് ചെക്ക് ചെയ്തത്. അത് പിന്നെ സെൻട്രൽനെസ് റേഷ്യോ സാധനം ഇവിടെ ചെക്ക് ചെയ്താൽ മതി. നേരത്തെ ചെക്ക് ചെയ്തത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നോട്ട് ഗ്രേറ്റർ ദാൻ 145 ആണോ എന്ന് നോക്കുക. അത് നമ്മുടെ ക്ലോസ് ആണ്. 7.6.6.3 ആണെങ്കിൽ ഹെൻസ് ഓക്കെ. അപ്പൊ നമ്മുടെ സ്ട്രെങ്ത്നെസ് റേഷ്യോ കിട്ടി. ബക്ലിംഗ് ക്ലാസ് സി ആണ്. പോയി എക്സ്ഡി കണ്ടുപിടിക്കണം. അതേ ഇഞ്ച് ഏരിയ ചെയ്യുക. ഏരിയ ചെയ്യുമ്പം നമുക്ക് ലോഡ് കാര്യം കപ്പാസിറ്റി കിട്ടും. ലോഡ് കാര്യം കപ്പാസിറ്റി കിട്ടി. ഇനി ഈ ടെൻസൈൽ കപ്പാസിറ്റി, നെക്സ്റ്റ് സെക്ഷൻ റപ്ചർ ഇതൊന്നും നമ്മൾ കണ്ടുപിടിക്കണമെന്നില്ല. ലോഡ് കാര്യം കപ്പാസിറ്റി വരെ കണ്ടുപിടിക്കേണ്ട ആവശ്യമേ നമുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഡിസൈൻ ഓഫ് കണക്ഷൻസ് എന്ന് പറയാം. എന്ന് പറയുമ്പോൾ ഞാനിപ്പം 20 mm അല്ലെങ്കിൽ 16 mm ബോൾട്ട് അല്ലേ എടുത്തത്. നമ്മൾ ഷിയർ കപ്പാസിറ്റിയും എന്താണ് ബെയറിംഗ് കപ്പാസിറ്റിയും നമ്മൾ കണ്ടുപിടിക്കണം. സിംഗിൾ ഷെയറിന് കണ്ടുപിടിച്ചാൽ മതി. ഇവിടെ ഒരു സിംഗിൾ ഷെയർ അല്ല, ഇവിടെ ഡബിൾ ഷെയർ ആണ്. ഡബിൾ ഷെയറിന് കണ്ടുപിടിക്കുക. കാരണം ഇത് നമ്മൾ ലേസിംഗും പിന്നെ ഒരു ഐസക്കിനും കൂടി വരുന്നില്ല. അപ്പൊ രണ്ട് പ്ലേറ്റും കൂടെ പിടിച്ച് വെച്ചേക്കുന്നത്. അപ്പൊ ഡബിൾ ഷെയർ ആ ഇവിടെ ബഡ് ജോയിന്റ് പോലെ ഡബിൾ ഷെയർ രണ്ട് പ്ലേറ്റ് വരുന്നുണ്ട്. സെയിം ഡിസൈൻ സ്ട്രെങ്ത് ബി വി കിട്ടുന്നു. അപ്പൊ നമ്മൾ അതാണ് നമ്മൾ ഡിസൈൻ സ്ട്രെങ്ത്. നമ്മൾ ഡിവൈഡ് ബൈ നമുക്ക് എടുക്കേണ്ട ലോഡ്. എടുക്കേണ്ട ലോഡ് എന്ന് പറഞ്ഞാൽ 2.5% നമ്മൾ കണ്ടുപിടിച്ചത്. ഡിവൈഡ് ചെയ്യാൻ നമ്പർ ഓഫ് ബോൾട്ട് കണ്ടുപിടിക്കുക. അത്രയും ബോൾട്ട് കൊടുക്കാൻ നമ്മൾ എഴുതിയിരിക്കുക. അത്രയേ ഉള്ളൂ. പിന്നെ ഡിസൈൻ എൻഡ് പ്ലേറ്റ് ഇതേ സാധനം നമുക്ക് ആവശ്യമില്ല. ഇത്രയും നമുക്ക് ചെയ്യേണ്ടേ ഉള്ളൂ. പിന്നെ നമുക്കുള്ളത് ഡിസൈൻ ഓഫ് ബീറ്റ് കോളോ ആണ് നെക്സ്റ്റ് നമുക്ക് വരുന്നത്. ഇത്രയാണ് ഡിസൈൻ ഓഫ് ലേസിംഗ് എന്ന് പറഞ്ഞത്. ഞാൻ ഇച്ചിരി ഓട്ടിച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ എൻ്റെ നോട്ട്സിൻ്റെ അകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സ്റ്റെപ്പും എന്താണ് ഓരോരോ സ്റ്റെപ്പും നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. എൻ്റെ ക്ലാസ് ശേഷം ആ നോട്ട് വായിച്ചിട്ട് ഈ സാധനം നോക്കിയാൽ മതി. ഈ സാധനം നോക്കിയിട്ട് മനസ്സിലായില്ലെങ്കിൽ എന്നോട് ചോദിക്കും, ഞാൻ ഒന്നുകൂടെ അത് വേണമെങ്കിൽ പഠിപ്പിച്ചുതരാം. ഇത്രയും കാര്യം നമ്മൾ ചെയ്യാനുള്ളൂ. ഞാൻ എല്ലാം എഴുതിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. ചെക്കൊക്കെ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ജസ്റ്റ്